എന്തുകൊണ്ടാണ് ഇത്രയും അടുത്ത മനസ്സുകൾക്കിടയിൽ ഇത്രയും വലിയ അകലം സംഭവിക്കുന്നത്? ഈ അകലം എന്നു മുതലാണ് സംഭവിച്ചു തുടങ്ങിയത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. ആ ഉത്തരമാണ് കുട്ടികൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കൗമാരപ്രായക്കാരാണ് എന്നുള്ളത്. നമ്മൾ നമ്മുടെ കുട്ടികളെ കുറിച്ചൊന്ന് നോക്കിയാൽ വളരെ ചെറിയ കുഞ്ഞുങ്ങൾ, നമ്മളൊന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അത്രയും എത്തി നിൽക്കുകയാണ്. അവർക്ക് നീളം വെച്ചു, അവർ സംസാരിക്കുമ്പോൾ സംസാരത്തിൻ്റെ ഗാംഭീര്യം കൂടി, ശരീരത്തിൻ്റെ വളർച്ച മാറി വരാൻ തുടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പറയും, എൻ്റെ കുട്ടി ഒരുപാട് വളർന്നു, നമുക്ക് വളരെ സന്തോഷമാണ് എൻ്റെ കുഞ്ഞ് വളർന്നു എന്ന് പറയാൻ. പക്ഷേ നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൻ്റെ വളർച്ച മാത്രമേ കാണുന്നുള്ളൂ. നമ്മുടെ കുട്ടിയുടെ ശരീരത്തിൻ്റെ വളർച്ച ഉണ്ടാകുമ്പോൾ, നമ്മുടെ കുട്ടി വളർന്നു എന്ന് കാണുമ്പോൾ, നമ്മൾ അവർക്ക് കൊടുക്കുന്ന വസ്ത്രങ്ങളുടെ അളവുകൾക്ക് മാറ്റം വരുന്നു. അവർ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ അളവുകൾ, ചെരുപ്പ് ഇതുപോലെയുള്ള സാധനങ്ങളുടെ അളവ് മാറുന്നു. അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കൂടുന്നു. ഇങ്ങനെ അവരുടെ ശരീരത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് നമ്മൾ അവർക്ക് കൊടുക്കുന്നതിലെല്ലാം മാറ്റമുണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും കാണാതെ പോകുന്ന ഒരു വലിയ കാര്യമുണ്ട്. കുട്ടി വളരുമ്പോൾ ശരീരത്തോടൊപ്പം തന്നെ കുട്ടികളുടെ മനസ്സും വളർന്നുകൊണ്ടേയിരിക്കുന്നു. കുട്ടികൾക്ക് അവരുടെ ഒരു ഐഡൻറ്റിറ്റി ഒരു വലിയ വിഷയമായി മാറുന്നു. എന്നാൽ ശരീര വളർച്ചയെ മാത്രം വളർച്ചയായി കരുതുകയും മാനസിക വളർച്ചയെ വളർച്ചയായി കരുതാതിരിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളാണ് പലപ്പോഴും ഈ കുട്ടികളുടെ മാറ്റത്തെ യഥാർത്ഥമായി അംഗീകരിക്കാതിരിക്കുകയും വീട്ടിൽ കിട്ടേണ്ടിയിരുന്ന, വീട്ടിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ആ ഒരു ഐഡൻറ്റിറ്റി പുറത്തുനിന്ന് കിട്ടുമ്പോൾ കുട്ടികൾ പുറത്തേക്ക് തിരിയുകയും ചെയ്യുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നത്. ശരിക്കും എല്ലാ പേരൻസിനെയും സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം മക്കളായതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് പോകുന്നു, മറ്റുള്ളവരുമായിട്ട് അടുക്കുന്നു, സ്വഭാവം മാറുന്നു എന്ന് കരുതി പരിതാപപ്പെട്ട്, വിഷമിച്ച്, ആശങ്കപ്പെട്ട് നിന്നതുകൊണ്ട് നമുക്ക് നമ്മളുടെ കുഞ്ഞുങ്ങളെ നല്ല കുഞ്ഞുങ്ങളായി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ? ഒരു രക്ഷകർത്താവിൻ്റെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് കുഞ്ഞിന് എത്രത്തോളം ഭക്ഷണം കൊടുത്തു, കുഞ്ഞിന് എന്തെല്ലാം സൗകര്യങ്ങൾ കൊടുത്തു, ഏതെല്ലാം സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു, ഏതെല്ലാം സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എന്നുള്ളതൊന്നുമല്ല. മറിച്ച് ഒരു യുവാവായി മാറുമ്പോൾ, ഒരു യുവതിയായി മാറുമ്പോൾ നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ള നല്ല ഗുണങ്ങളോട് ചേർന്ന ഒരു പൗരനെ സൃഷ്ടിക്കുവാൻ ഒരു മാതാവിനോ ഒരു പിതാവിനോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ രക്ഷകർത്താക്കൾ എന്നുള്ള നിലയിൽ നമ്മളുടെ പൂർണ്ണമായ ചുമതല നിർവഹിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അതിന് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കുഞ്ഞുങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കടന്നു പോകുന്ന വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാലഘട്ടമാണ് കൗമാരം. മുൻപ് 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള കാലഘട്ടത്തെയാണ് കൗമാരം എന്ന് വിളിച്ചിരുന്നതെങ്കിൽ, ഇന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു 10 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിനെയാണ് കൗമാരം എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് പോലെ കുഞ്ഞിൻ്റെ ശരീരം മാത്രമല്ല മാറുന്നത്, അതിന് തുല്യമായി തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും വേഗത്തിൽ കുട്ടിയുടെ മനസ്സ് മാറുന്നു, വികാരങ്ങൾ മാറുന്നു, പ്രതീക്ഷകൾ മാറുന്നു, സ്വപ്നങ്ങൾ മാറുന്നു. എന്നാൽ ഇതൊന്നും കാണാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല. കാരണം നമുക്കെന്നും ആവശ്യം നമ്മൾ പറയുന്നതനുസരിക്കുന്ന, നമ്മളുടെ എപ്പോഴും ചെല്ലക്കുട്ടിയായി എല്ലാ കാര്യങ്ങളിലും നമ്മളുടെ മാത്രം അഭിപ്രായങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന നമ്മളുടെ കുഞ്ഞിനെ കാണാനാണ്. എന്നാൽ അങ്ങനെ നമ്മൾ വളർത്തി വലുതാക്കുമ്പോൾ നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുട്ടിയുടെ പക്വത, കുഞ്ഞ് ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമായി വളരുമ്പോൾ ഈ സമൂഹത്തിലുള്ള എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും അറിഞ്ഞ് കുട്ടി വളരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ വളരെ സ്വതന്ത്ര ചിന്താഗതിയുള്ള ഒരു വ്യക്തിയെ നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് എല്ലാ മാതാപിതാക്കളും തിരിച്ചറിയേണ്ടതാണ്.